അറേ ബായ്, വെള്ളം വേണോ? പാനി പാനി. വേണ്ട ചേച്ചി, വേണ്ട വേണ്ട. ചായ വേണോ? ചായ് ചായ്. 3 പൊറോട്ടയും ബീഫ് കറിയും ഹോട്ടലിൽ നിന്ന് കഴിച്ചു ചേച്ചി. ബായ്ക്ക് എത്ര രൂപയുണ്ട് സാലറി? കിത്തന സാലറി? അങ്ങനൊന്നും ഇല്ല ചേച്ചി. ഡെയിലി ഒരു 1000-1500 ഇടയ്ക്ക് കിട്ടും. 1500? ഒരു മാസം 50,000 രൂപ കിട്ടും. ഓട്ടെ, ഒരു 40,000 എങ്കിലും കിട്ടുമല്ലോ. ബായ് ബായ് മാരീഡ് ആണോ? ഇല്ല ചേച്ചി. അങ്ങനെ കിട്ടിയ പണിയെടുക്കാതെ ജീവിക്കാൻ. ബായ്ക്ക് എന്നെ ഇഷ്ടായോ? നാളെ നമുക്ക് ഒളിച്ചോടിയാലോ? കൊച്ചെ, ഞാൻ മലയാളിയാ. മലയാളി എന്ന് പറഞ്ഞാൽ പണി കിട്ടത്തില്ല. അതാ ഞാൻ ബംഗാളിയായിട്ട്